ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dhachus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു 10 മണിയുടെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് 32 കളേഴ്സ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. അത് പോട്ടുലാക്ക വെറൈറ്റീസാണ്. അതായത് നമ്മൾ ടേബിൾ റോസ് കട്ട പൂക്കളുള്ള വെറൈറ്റീസിൽ അങ്ങനെ വരുന്ന 32 കളേഴ്സോളം വരുന്ന ഒരു കോംബോ ആയിട്ടായിരുന്നു ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങും അതെങ്ങനെ നടാം, അതിന് ഞാൻ ചേർക്കുന്ന വളങ്ങൾ എന്തൊക്കെ, പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ എന്തൊക്കെ ഫോളോ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം വന്നിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതായത് സെപ്പറേറ്റ് ആയിട്ട് പേപ്പർ വെച്ച് കവർ ചെയ്ത് റബ്ബർ ബാൻഡ് ഒക്കെ ഇട്ട് നല്ല ടൈറ്റായിട്ട് നല്ല രീതിയിലായിരുന്നു പാക്ക് ചെയ്തിരുന്നത്. പ്ലാന്റ്സ് കണ്ടോ നല്ല ഹെൽത്തി ആയിരുന്നു. അത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെയായിരുന്നു കിട്ടിയത്. പിന്നെ അവർ ഒരു തണ്ട് 2 തണ്ട് അങ്ങനെ നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള 2-3 കട്ടിങ്സ് ആയിരിക്കും വെച്ചിരിക്കുന്നത്. തീരെ ഒരു കരുത്തില്ലാത്ത തൈകളൊന്നുമല്ല, നല്ല കട്ടിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. നിങ്ങൾക്ക് കണ്ടു, ഇത് കാണുമ്പോൾ തന്നെ അറിയാം എത്ര ഫ്രഷാണ് പ്ലാന്റ്സ്. അതായത് അവർ അയച്ച നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്തു, നെക്സ്റ്റ് ഡേയിൽ തന്നെ അവർ ഡിസ്പാച്ച് ചെയ്തു, അതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ നമുക്കിവിടെ കിട്ടുകയും ചെയ്തു. അപ്പം വളരെ ഫാസ്റ്റായിട്ടായിരുന്നു എനിക്ക് 10 മണി കിട്ടിയത്. 10 മണി കിട്ടുന്നതിന് മുമ്പ് തന്നെ ഒരു ദിവസം മുമ്പ് തന്നെ ഞാൻ ഇവിടെ കവറുകൾ പാക്ക് ചെയ്ത് വെച്ചാൽ ഗ്രോ ബാഗ്, ഇത് നടാനായിട്ടുള്ള ഗ്രോ ബാഗുകൾ നിറച്ചു തുടങ്ങി. അപ്പം അതുകൊണ്ട് തന്നെ കിട്ടിയപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് അപ്പോൾ തന്നെ നടാൻ പറ്റി. അപ്പോൾ നമ്മളാണെങ്കിൽ ഓർഡർ ചെയ്ത് അത് വന്നതിന് ശേഷം നടാൻ നിൽക്കാതെ നേരത്തെ തന്നെ നമ്മൾ ഓർഡർ ചെയ്ത് എടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം വന്ന ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമുക്ക് നടാൻ പറ്റും. ഉണ്ട് ഇതിലൊരു 32 കളേഴ്സാണ്. എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സായിരുന്നു. അതിൽ തന്നെ പല ഷെയ്ഡ്സ്, പല ഡിഫറൻസ് അങ്ങനെ എല്ലാം ഉള്ള വെറൈറ്റീസ് ആയിരുന്നു. ഇതിപ്പോൾ ഒരു ബോക്സ് പൊട്ടിച്ചതാണ്. അതായത് 2 ബോക്സായിട്ടായിരുന്നു ഇത് വന്നിരുന്നത്. ഒരു ബോക്സ് അല്ല, 2 ബോക്സായിട്ടാണ് 10 മണി വന്നിരുന്നത്. 32 കളേഴ്സും കൂടെ. അപ്പോൾ ആദ്യത്തെ ഒരു ബോക്സ് കഴിഞ്ഞിട്ട് അടുത്ത ബോക്സ് എടുക്കുകയാണ്. ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അതിൽ റെഡ് ഉണ്ട്, റെഡ് ഡിസൈൻ വരുന്നതുണ്ട്, ലൈറ്റ് വൈറ്റ്, അങ്ങനെ എല്ലാ ഷെയ്ഡ്സും, ഓഫ് വൈറ്റ് ഷെയ്ഡ്സും എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു കോംബോ ആയിരുന്നു ഇരുന്നത്. പിന്നെ നല്ല ഫ്രഷ്. അപ്പോൾ നമുക്ക് ഒരു തണ്ട് തന്നെ 1-2 കട്ടിങ്സൊക്കെ ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കട്ടിങ്സ് ആയിരുന്നു വന്നിരുന്നത്. കണ്ടോ, ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡിലുള്ളതായിരുന്നത്. അതൊക്കെ നല്ലൊരു ഷെയ്ഡ്സാണ് ഇതെല്ലാം. കണ്ടോ, ഡിഫറെൻറ്റ്. പിന്നെ അതിൻ്റെ കണ്ടോ, അതിൽ തന്നെ ഓൾറെഡി മൊട്ടുകളെല്ലാം ഉള്ള ആയിട്ടുള്ളതായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ മിക്കതും പൂക്കൾ വിരിയും. നമ്മൾ അത് കട്ടിങ്സ് ആയിട്ട് വെച്ചാൽ പോലും മൊട്ടുകളുണ്ടെങ്കിൽ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ആ മൊട്ടുകളെല്ലാം വിരിയും. അതാണ് ടേബിൾ റോസിൻ്റെ ഒരു പ്രത്യേകത. സാധാരണ നമ്മളൊരു ചെടികളൊക്കെ ഇങ്ങനെ പോട്ട് ചെയ്തിട്ട് അടുത്ത ദിവസത്തേക്ക് ഇങ്ങനെ മണ്ണ് മാറ്റിയ കട്ടിങ്സൊക്കെ ആയിട്ട് വെച്ചാൽ പൂക്കൾ വിരിയാറില്ല. പക്ഷെ 10 മണി അങ്ങനെയല്ല. നമ്മളൊരു മണ്ണിലോട്ട് വെക്കുമ്പോഴത്തേക്ക് കട്ടിങ്സ് ആയിട്ടാണ് വെക്കുന്നതെങ്കിൽ അതിൽ മുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ മുട്ടുകളെല്ലാം വിരിയും. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സായിട്ട് ഉള്ള ഒരു കോംബോ ആയിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഓരോന്നും നല്ല ഹെൽത്തിയാണ്, സെപ്പറേറ്റ്ലി ടാഗ്ഡ് ആണ്. അപ്പോൾ ഒന്നും തമ്മിൽ മിക്സ് ആവാതെ നല്ല രീതിയിൽ തന്നെ പോട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. കണ്ടോ, സത്യം പറഞ്ഞാൽ ഇവർക്കൊരു 8 മാഗസിനെങ്കിലും സത്യം പറഞ്ഞാൽ 32 കളർ കോംബോയ്ക്കും വരുന്നുണ്ട്. അത്രയും മിക്സ്ഡ് ആയിട്ടാണ് അവരയച്ചു തരുന്നത്. കണ്ടോ, ഓരോന്നും ഓരോരോ ഷെയ്ഡ്സാണ്. എല്ലാം നല്ല ഹെൽത്തി കട്ടിങ്സ്, നല്ല ബഡുള്ള വെറൈറ്റീസ്, സെപ്പറേറ്റ്ലി ടാഗ് ചെയ്തുകൊണ്ട്. ഇതൊക്കെ ഒരു യെല്ലോ ഷെയ്ഡ് വെറൈറ്റി, ഓറഞ്ച് ഷെയ്ഡ് വെറൈറ്റീസിലുള്ളതാണ്. അപ്പോൾ യെല്ലോ, ഈ ഓറഞ്ച് ഉണ്ട്. ഇതൊക്കെ നല്ലൊരു വെറൈറ്റീസാണ്. ഇതൊന്നും അത്ര കോമൺലി നമുക്ക് കിട്ടും. നല്ലൊരു ചെങ്കല്ല് കളർ, നല്ല ഡാർക്ക് റെഡ്, അതിൽ തന്നെ ലൈറ്റ് റെഡും വൈറ്റ് ഡിസൈൻസ്, അങ്ങനെ പല രീതിയിലുള്ള ഫ്ലവറായിരുന്നു നമുക്ക് ഈ കോംബോയിലൂടെ കിട്ടിയത്. എല്ലാം കണ്ടോ, എന്തേരെയാണ് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എന്തേരം മൊട്ടുകളാണ് അതിലുള്ളത്. മുട്ടിൻ്റെ വലിപ്പം കാണുമ്പോൾ അറിയാം എത്രമാത്രം ഹെൽത്തിയാണ്. ആ മുട്ടിൽ തന്നെ നമുക്ക് വിലയിരുത്താൻ പറ്റും പ്ലാന്റ്സിൻ്റെ ഹെൽത്ത്. തീരെ ചെറിയ മുട്ടുകളാണെങ്കിൽ നമുക്കറിയാം പ്ലാന്റ്സിൻ്റെ തണ്ടത്ര നല്ല ഒരു ഹെൽത്തി ആയിരിക്കത്തില്ല. പക്ഷേ ഇതിൻ്റെ മുട്ടുകൾ കണ്ടോ, എന്ത് വലിയ മുട്ടുകളാണ്. അപ്പം എത്രമാത്രം ഹെൽത്തിയാണ് പ്ലാന്റ്സിന് മനസ്സിലാകുന്നുണ്ട്. അത് ലൈറ്റ് ഒരു യെല്ലോ ഷെയ്ഡ് വെറൈറ്റിയാണ്. അങ്ങനെ ഒരു 32 കളേഴ്സായിരുന്നു പറഞ്ഞത്. പക്ഷേ അവർക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് കാരണം അങ്ങനെ സംഭവിക്കുന്നതല്ല. പക്ഷേ എന്തോ ഒരെണ്ണം കാരണം 31 കളേഴ്സായിരുന്നു എനിക്ക് കിട്ടിയത്. ഒരെണ്ണം എന്തോ ഒരു മിസ്റ്റേക്ക് കൊണ്ട് കുറഞ്ഞു പോയതായിരിക്കും. അവർ കൗണ്ട് ചെയ്തതിലോ വല്ലതും തെറ്റ് പറ്റിയതായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നല്ലൊരു ഹെൽത്തി കട്ടിങ്സ് വേണം. ഞാൻ കഴിഞ്ഞ ഒരു 1 ഇയർ മുമ്പ്, കഴിഞ്ഞ വർഷത്തിന് മുമ്പും ഇവരുടെ അടുത്ത് തന്നെയായിരുന്നു വാങ്ങിച്ചത്. പക്ഷേ അതൊരു കോംബോയിലാകുമ്പോൾ അന്ന് കോസ്റ്റ് ഇച്ചിരി കുറവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത്യാവശ്യം നല്ല കോസ്റ്റാണ് ഈ പ്ലാന്റിന്. കാരണം സെയിലൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളായിരുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ അറിയാമല്ലോ, ഇനിയിപ്പം 10 മണിയുടെ സീസണാണ്. ഈ സമയത്തൊക്കെ നല്ല റേറ്റ് ഉണ്ടാകും 10 മണിക്ക്. അന്ന് വാങ്ങുമ്പോൾ റേറ്റ് ഇല്ലായിരുന്നു. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നു. ഉണ്ടോ, ഹെൽത്തി കട്ടിങ്സ്. അങ്ങനെ ഏകദേശം ഒരു 31 കളേഴ്സോളം അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ കിട്ടിയപ്പോഴത്തേക്ക്. ഇനി ആർക്കെങ്കിലും 10 മണി വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാനിപ്പം പോട്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്നതിനെ കാണിക്കാം.
ആദ്യമേ ഉണ്ടോ കിട്ടുന്ന ഒരു കട്ടിങ്സ് നമ്മൾ അതേപടി ഒരിക്കലും കുത്താൻ പാടില്ല. അതായത് ഉള്ള കട്ടിങ്സ് നീളത്തിൽ അങ്ങ് കുത്തി വെച്ചാൽ അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വളഞ്ഞങ്ങ് താഴെ വീണ് അത് പിടിക്കാൻ ഒരു ചാൻസ് ഇല്ല. അതേസമയം നമ്മൾ ആ ഉള്ള കട്ടിങ്സിനെ വീണ്ടും നമ്മൾ ചെറുതാക്കിയിട്ട് നല്ല കട്ടിങ്സിൻ്റെ ഏകദേശം ഒരു ചില കട്ടിങ്സ് 2, 3, 4 ഒക്കെ ആക്കാൻ പറ്റുന്ന കട്ടിങ്സ് കാണും, അല്ലെങ്കിൽ 2 ആക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഒരു ചെറിയ ഒരു മീഡിയം ഒരു ഫിംഗർ സൈസ്, അത്ര ഒരു സൈസ് വരുന്ന അത്രയും റേഞ്ച് നമ്മൾ എടുത്താൽ മതിയായിരിക്കും. കാരണം ഓവർ സൈസ് ഒന്നും ഈ 10 മണിക്ക് ആവശ്യമില്ല. പിന്നെ 10 മണിക്കെന്ന് വെച്ചാൽ വേരുകൾ അത്ര ഓവറായിട്ട് കാണത്തില്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഭയങ്കര പോട്ട് വെച്ചില്ലെങ്കിൽ അത്യാവശ്യം ചെറിയ പോട്ടിൽ വെച്ചാലും 10 മണി നല്ലതായിട്ട് വളരും. അപ്പം കിട്ടുന്ന പ്ലാന്റിൻ്റെ കട്ടിങ്സ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കണം. അങ്ങനെ ചെറുതാക്കി എടുത്തിട്ട് കണ്ടോ, അതിൽ ബഡുള്ളത് ഇപ്പം ഞാൻ കളയുന്നില്ല. കാരണം എനിക്ക് കിട്ടുന്ന കളേഴ്സ് ഏതൊക്കെയാണെന്ന് അറിയാനായിട്ടൊരിതുണ്ട്. അപ്പോൾ അടുത്ത ദിവസം തന്നെ വിരിയുമ്പം കളേഴ്സൊക്കെ ഒന്ന് അറിയാനായിട്ട് ഞാൻ കണ്ടോ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഒടിച്ച് കട്ടിങ്സ് എടുത്തിട്ടാണ് ഞാൻ നടുന്നത്. ഇതിലേക്ക് ചേർക്കാനായിട്ട് എന്തൊക്കെയാണ് മേലെ ആഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല ഓവർ കല്ലൊന്നും ഇല്ലാത്ത നല്ല ചുവന്ന മണ്ണായിരിക്കണം ഉപയോഗിക്കേണ്ടത്. കറ്റിമണ്ണ് ഉപയോഗിക്കാൻ പാടില്ല. ചകിരിച്ചോറ് കുറച്ച് ഓവറായിട്ട് ആഡ് ചെയ്യേണ്ട. അത് കട്ടിങ്സാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ചാണകപ്പൊടി ചേർക്കുക. പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കിൻ്റെയും കൂടെ മിക്സ് ഉണ്ട്. അത് വളരെ കുറച്ച് ഇടാവുള്ളൂ. കട്ടിങ്സാണ് റൂട്ട് പിടിക്കുന്നിടം വരെ ഓവർ വളങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ സാഫ് ചേർത്തിട്ടുണ്ട്. സാഫ് നമ്മൾ എപ്പം പോട്ട് ചെയ്യുമ്പോഴും പുതിയതായിട്ട് കട്ടിങ്സ് വെക്കുമ്പോഴെല്ലാം നിർബന്ധമായിട്ട് നമ്മൾ ആഡ് ചെയ്യണം. അല്ലെങ്കിൽ ചീഞ്ഞു പോകാനോ അല്ലെങ്കിൽ ഫംഗസ് ബാധ ഉണ്ടാവാനോ ഒക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നിറച്ച ഗ്രോ ബാഗുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, ഇത് 31 ഗ്രോ ബാഗുകളും നമ്മൾ നിറച്ചു. കാരണം 31 കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ 31 ഗ്രോ ബാഗ് നിറച്ചതാണ് കാണിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഹെൽപ്പിന് ഒരാൾ നമ്മുടെ സ്റ്റാഫായിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു നഴ്സറി ഉള്ളത് കൊണ്ട്, അപ്പോൾ ആളുള്ളതുകൊണ്ട് കവറെല്ലാം നമ്മൾ നേരത്തെ നിറച്ച് വെച്ചത് കൊണ്ട് നമുക്ക് എളുപ്പമുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കട്ടിങ്സ് കിട്ടിയപ്പോൾ തന്നെ നടാൻ പറ്റി. പിന്നെ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഉണ്ടോ, നല്ല ഓവറായിട്ട് അങ്ങ് കുത്തി അങ്ങ് ഇറക്കി അതിനെ അങ്ങ് ഒടിച്ച് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. വളരെ ലൈറ്റായിട്ടൊന്ന് ഇറക്കിയാൽ മതി. കട്ടിങ്സ് പെട്ടെന്ന് റൂട്ട് പിടിക്കുന്ന ഒന്നാണ് നമ്മുടെ 10 മണി എന്ന് പറയുന്നത്. നമ്മൾ ഓവറായിട്ട് കുത്തി ഇറക്കിയൊക്കെ വെച്ചാൽ അവിടെ നിന്ന് അങ്ങ് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എപ്പം കട്ടിങ് വെക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇറക്കി അത്രയും വെച്ചാൽ മതി. അല്ലാതെ കുത്തി അങ്ങ് ഇറക്കാനൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം 10 മണിയൊക്കെ കൊണ്ടുപോകുന്നതിന് മുമ്പ് കുറേ ഇതുള്ളപ്പം നമ്മൾ നേരത്തെ തന്നെ ഗ്രോ ബാഗുകളൊക്കെ നിറയ്ക്കുക. അല്ലെങ്കിൽ കട്ടിങ്സ് എടുത്ത് അത് വാങ്ങിച്ച് ഇവിടെ വെച്ച് ഒരാഴ്ച ശേഷം ഗ്രോ ബാഗ് നിറച്ച് പിന്നെ നടാൻ വേണ്ടി ഇരിക്കുമ്പോഴത്തേക്ക് അതെല്ലാം ഒരു ഇലയെല്ലാം പോയി അതിൻ്റെ ഹെൽത്തൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ എത്രയും ഫ്രഷായിട്ട് നടാൻ പറ്റും അത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ നടണം. അങ്ങനെയുണ്ടോ. അപ്പം ഞാൻ നടുമ്പം ഒരു സെൻറ്ററിലോ അങ്ങനെയൊന്നുമല്ല നടുന്നത്. എല്ലാം ചുറ്റും എല്ലായിടത്തും ഓരോന്നായിട്ടാണ് നട്ടിരിക്കുന്നത്. അങ്ങനെ നട്ട ഒരു കളേഴ്സാണ് ഈ കാണുന്നത്. കണ്ടോ, ഓരോരോ കളേഴ്സാണ്. വിരിയുമ്പോൾ ഞാൻ കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങളെ ഷോർട്സിലൂടെ കാണിക്കാം. പിന്നെ കണ്ടോ, നല്ല റെഡ് കളറൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ബാക്കി ഡീറ്റെയിൽസ് വിരിഞ്ഞതിന് ശേഷമുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കാം. പിന്നെ ഇപ്പം ഞാനിത് ഓർഡർ ചെയ്ത് തിരുവനന്തപുരത്തുള്ള രാജീവൻ്റെ നഴ്സറിയിൽ നിന്നാണ്. ഒരു 10 മണിയുടെ തന്നെ ചെയ്യുന്നവരാണ്. അവരിൽ നിന്ന് ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നേരത്തെ തന്നെ വാങ്ങിച്ചപ്പോൾ നല്ല ഹെൽത്തി ആയിരുന്നു. എനിക്കന്ന് വെച്ചതെല്ലാം പിടിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തത്. അതിനിടയ്ക്ക് ഞാൻ പലരിൽ നിന്ന് വാങ്ങിച്ചപ്പോഴും ഹെൽത്തിനൊക്കെ കുറച്ച് പ്രശ്നം വന്നു. അത് കാരണം നല്ല പ്ലാന്റ്സ് ഈ പ്രാവശ്യം ഓർഡർ ചെയ്ത റേറ്റ് കുറച്ച് കൂടുതലാണ്. പക്ഷേ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സാണ് കിട്ടുന്നത്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ 10 മണിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത തവണ എത്തുന്നതായിരിക്കും. അപ്പം അതുവരത്തേക്കും വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം.